ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ എന്തെല്ലാം വിശേഷം എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു നമുക്കിവിടെ സുഖാണ് കേട്ടോ അൽഹംദുലില്ല അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ അപ്പോൾ ജൂലൈ 24 ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ അതിന് സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാൻ കാരണം എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു സന്തോഷങ്ങളും അതുപോലെ തന്നെ സങ്കടങ്ങളൊക്കെ നിറഞ്ഞ എൻ്റെ കുടുംബജീവിതത്തിൽ 6 പൂർത്തിയാവുകയാണ് കേട്ടോ ജൂലൈ 24, 2022 അപ്പോൾ അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് അപ്പോൾ ഞാൻ അന്ന് എന്താ പറയുക വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ എന്നൊക്കെ എഴുതിയിട്ട് ഞാൻ അന്ന് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ പിന്നെ ആഘോഷിക്കാനായിട്ട് ഇക്ക അവിടെ ഇല്ല നാട്ടിലില്ല ഗൾഫിലാണ് അപ്പോൾ പിന്നെ ആഘോഷിക്കാനൊന്നൊരു ഇൻട്രസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ അപ്പോൾ ജസ്റ്റ് ഒന്ന് കെൻസും ഞാനും പിന്നെ നമ്മളെ വീട്ടിലുള്ളവരൊക്കെ പാടൊന്ന് ജസ്റ്റ് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് കരുതിയിട്ട് ഒന്ന് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തതാണ് പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരുപാട് വേദനകളും അതുപോലെ തന്നെ കുറച്ച് സന്തോഷങ്ങളൊന്ന് പറയാം കേട്ടോ അപ്പോൾ അതിനൊക്കെ എന്താ പറയുക നമ്മളെങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത് ഞാനെങ്ങനെയാണ് ഓവർകം ചെയ്ത് വരുന്നത് എന്ന് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യും കേട്ടോ അപ്പോൾ അങ്ങനത്തെ കുറച്ച് എന്താ പറയുക കഥകളും നിങ്ങൾ കേൾക്കേണ്ടി വരും ഇൻഷാല്ലാ അന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അപ്പോൾ ഇതാ നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറിലോട്ട് ചെറുപയറൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇതൊന്ന് കുക്കായി വരണം ശേഷം ഇതാ നമ്മൾ പായസത്തിലേക്കുള്ള ശർക്കര ഒന്ന് കവർന്ന് മാറ്റിയിടുന്നുണ്ട് കേട്ടോ ഇനി ഇത് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം ശേഷം നമ്മൾ പായസത്തിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഇവിടെ എടുക്കുന്നത് ഇനി അതിൻ്റെ പാല് നമുക്ക് സെപ്പറേറ്റ് മാറ്റിയെടുക്കണം കേട്ടോ അങ്ങനെ നമ്മൾ പായസമൊക്കെ അവിടെ റെഡിയാവട്ടെ ഇനി നമുക്ക് നമ്മളെ ടോപ്പിക്കിലേക്ക് കടക്കാം കുട്ടിക്കാലം മുതൽ നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നായിരിക്കും നീ അവനെ കണ്ടുപിടിക്ക് അല്ലെങ്കിൽ അവളെ കണ്ടുപിടിക്ക് എന്നുള്ളത് ഇത്തരം കമ്പാരിസൺ ഇത് ഫ്രണ്ട്സുകൾക്കിടയിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസുകൾക്കിടയിലും നടക്കുന്നുണ്ട് മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാവുകയും ആരുമായിട്ടാണോ നമ്മളെ കമ്പയർ ചെയ്യുന്നത് അവരോട് ഒരു ചെറിയ ഇഷ്ടക്കേട് നമ്മളുടെ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുന്നു ഉപദേശങ്ങൾ നമുക്ക് നല്ലതിന് തന്നെയാണ് താരതമ്യപ്പെടുത്തുന്നത് നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒന്നുമാണ് ആർക്കും മറ്റൊരാളായിട്ട് മാറാൻ കഴിയില്ല എന്നതാണ് സത്യം നമ്മുടെ കഴിവുകളായിരിക്കില്ല മറ്റൊരാളുടെ കഴിവുകൾ അതുപോലെ സാഹചര്യങ്ങളും അനുഭവങ്ങളും ഇതെല്ലാം വ്യത്യസ്തമായിരിക്കും നമ്മളെ കഴിവുകളെ നമ്മൾ വളർത്തിയെടുത്ത് നമ്മളായിട്ട് ജീവിക്കുക അതാണല്ലോ മറ്റൊരാളിൽ നിന്നും നമ്മളെ വ്യത്യസ്തനാക്കുന്നതും എന്നാൽ നമ്മളിൽ പലരും നമ്മളെ കഴിവുകളെ മാറ്റി നിർത്തി മറ്റൊരാളെ അനുകരിച്ച് അയാളുടെ വഴികളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കില്ല മറ്റുള്ളവരുടെ നന്മകളെ നമുക്ക് സ്വീകരിക്കാം കൂട്ടത്തിൽ നമ്മുടെ വ്യക്തിത്വം നമുക്ക് വളർത്തിയെടുക്കുകയും വേണം കുട്ടികളാണ് കൂടുതൽ കമ്പാരിസൺ കേൾക്കേണ്ടി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് ടീച്ചേഴ്സിൽ നിന്നും പേരൻസിൽ നിന്നും ആയിട്ട് നമ്മളെ ആരെങ്കിലും കമ്പാരിസൺ നടത്തിയാൽ അതിന് ചെവി കൊടുക്കാതെ ജീവിത വിജയം നേടി കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത് ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല നമ്മൾ നമ്മുടെ ലൈഫിൽ ഹാപ്പിയാണോ അത് മാത്രം ചിന്തിക്കുക നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്കുക എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഉമ്മാക്ക് 3 3 സ്വഭാവവും കഴിവുകളും വ്യത്യസ്തമായിരിക്കും അപ്പോൾ ആ വ്യത്യസ്തതയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ നമുക്കിടയിലുള്ള ഈ കമ്പാരിസൺ എന്ന ഈ സംഭവം
ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഇതായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഗ്യാസിൽ നമ്മളെ പാല് തേങ്ങാപ്പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഇനി ഞാൻ ഈ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം ഇത് രണ്ടും കൂടി ഒന്ന് തിളക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ കുക്കായി വെച്ച ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ചുടുവെള്ളത്തിലോ അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം കേട്ടോ, അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിലും കുഴപ്പമില്ല. ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കുറുകി വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് കോരിയിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യുക. അപ്പം നമ്മളെ കിടുവായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഞാനിവിടെ സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കെഞ്ചമോള് പായസമൊക്കെ കുടിക്കാനായിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളും വിഷയങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. ഓക്കേ, ബൈ ബൈ.